അത് കേസ് അപ്പോൾ വീട്ടിലെ ഫ്രിഡ്ജ് കേടായി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയത് വാങ്ങണം. അപ്പോൾ ഇവനെ അങ്ങോട്ട് കളയാൻ തോന്നിയില്ല. കുറച്ച് ഓട്ടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ എം സിയിൽ ഉപയോഗിച്ച് അങ്ങോട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലായല്ലോ എന്തിനാണെന്ന്. അതെ, മീൻ വളർത്താൻ തന്നെയാണ്. അങ്ങനെ എം സിയിലൊക്കെ നല്ലോണം ഒട്ടിച്ചെടുത്തിട്ട് മേളിൽ കയറ്റി വെച്ചു. വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി. സീനകത്ത് വെള്ളമെല്ലാം നല്ല നിറഞ്ഞു, ലീക്കൊന്നും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ മീനെ ഇറക്കി വിട്ടു. ഫ്രൈസിനെയാണ് ഇറക്കി വിട്ടത്. വളർച്ച കൂടാൻ ഫ്രിഡ്ജ് ബോക്സിലിടുന്നത് നല്ലതെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഫുൾ ബ്ലാക്കിൻ്റെ ഫ്രൈസിനെയാണ് ഇറക്കി വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.